ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് അവർ ചാനൽ. ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് മലബാറി സ്പെഷ്യലായിട്ടുള്ള മീൻകായ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് മീൻകായ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നേരെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ അതിനു വേണ്ടി അതിലേക്കുള്ള ഫില്ലിംഗ് നമുക്കിവിടെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായതിനു ശേഷം നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് 2 സവാള അരിഞ്ഞത് ചേർത്തെടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പച്ചമുളക് ചേർത്തെടുക്കാം. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിന് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തെടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് സവാള വഴറ്റിയെടുക്കാം. സവാള ഇതിൽ നിന്നും വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ ഒതുക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സിയുടെ ജാറിലിട്ട് ഒതുക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സവാള ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്തെടുക്കാം. ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേറെ മസാലകളൊന്നും ചേർക്കേണ്ടതില്ല. ഇത് രണ്ടും മാത്രം മതി. അങ്ങനെ നമ്മൾ സവാള നന്നായി വഴഞ്ഞ് വന്നിട്ടുണ്ട്. മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അയലമീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അയല മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നന്നായി വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങ ഒതുക്കി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയെടുക്കാം. എന്നിട്ട് ഒരു 4-5 മിനിറ്റ് വരെ ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്തെടുക്കുക, അല്ലാണ്ട് നമ്മൾ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മീനട തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാനിവിടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. 2 കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ സാധാ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് വെള്ളം ഉപയോഗിച്ച് നമുക്ക് നന്നായി ഇത് കുഴച്ചെടുക്കാം. പിന്നെ ഇത് 2 രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നാമത് ഈ മെത്തേഡിനെ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്ന രീതിയിൽ അത് അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് വെള്ളം കൂട്ടി ഞാൻ കൈകൊണ്ട് കുഴച്ചെടുക്കാം. കൈകൊണ്ട് കുഴച്ചെടുക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അങ്ങനെ നമുക്ക് ഈ രൂപത്തിൽ ആയി കിട്ടും. ഇനി നമുക്ക് അട ആക്കിയെടുക്കാം. അതിന് ഞാൻ കൈയിൻ്റെ അടിയിൽ കുറച്ച് ഓയിൽ തേച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഉരുള എടുത്ത് കൈയിൻ്റെ അടിയിൽ വെച്ച് നന്നായി പരത്തി കൊടുക്കാം. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് ഇതിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഉന്നക്കായുടെ രൂപത്തിലാക്കി എടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ആക്കിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ചെമ്പിലിട്ടൊന്ന് നന്നായി വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റോളം വേവിച്ചാൽ മതി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു ബൗളിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കുറച്ച് വെള്ളം കൂടിയും ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. മസാല അധികം ലൂസായി പോകാതെ ശ്രദ്ധിക്കണം. അഥവാ ലൂസായി പോയാൽ നമ്മളെ അടമലി മസാല പിടിക്കത്തില്ല. അഥവാ അങ്ങനെ ആകുകയാണെങ്കിൽ തന്നെ കുറച്ച് പതിപ്പൊടി കൂടി ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഓരോ അട എടുത്ത് നമുക്ക് ഈ മസാലയിൽ മുക്കി നമുക്കിത് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാം. ഓരോന്നായി വെളിച്ചെണ്ണയിൽ ഇട്ടതിന് ശേഷം നമുക്ക് 1-2 മിനിറ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ മീൻകായ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ മീൻകായ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.